തെക്കു പടിഞ്ഞാറ് കാലവർഷം സംസ്ഥാനത്ത് ദുർബലമായി തുടരുന്നു. കേരളത്തിലും ലക്ഷദ്വീപിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് ഇന്ന് മഴ ലഭിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ പാലക്കാട്, വർക്കല, കാഞ്ഞിരപ്പള്ളി, പെരുമ്പാവൂർ, ഇടുക്കി എന്നിവിടങ്ങളിൽ 1 സെന്റിമീറ്റർ വീതം മഴ ലഭിച്ചു. ഒക്ടോബർ 2 വരെ കേരളത്തിലും ലക്ഷദ്വീപിലും ഇടിയോടുകൂടി ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ ഇടുക്കി ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ അസോറസ് ദ്വീപിൽ ഇന്ന് 4.9 തീവ്രത രേഖപ്പെടുത്തിയ ഇരട്ട ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. സുനാമി മുന്നറിയിപ്പില്ല. വരുന്ന 5 ദിവസത്തിനുള്ളിൽ കരിമ്പിയൻ കടലിൽ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു തുടങ്ങുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഏതൊക്കെ പ്രദേശങ്ങളിൽ ചുഴലിക്കാറ്റ് വീശിയടിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം ഇതുവരെ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. പുതിയ ചുഴലിക്കാറ്റിനെ ഗാമ എന്ന പേരായിരിക്കും നൽകുക എന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.